ഇന്നലെ മാത്രം കൊച്ചി നഗരത്തിൽ 44 ടൂറിസ്റ്റ് ബസ്സുകളാണ് പരിശോധിച്ചത്. മോട്ടോർ വാഹന വകുപ്പ് ചട്ടം ലംഘിച്ച് നിരത്തിലിറങ്ങിയ വാഹനങ്ങൾക്കെതിരെ നടപടിയെടുത്തു. പരിധിയിൽ ഉയർന്ന ലൈറ്റുകൾ, ലേസർ ലൈറ്റുകൾ, എയർ ഹോണുകൾ, ശബ്ദമലിനീകരണമുണ്ടാക്കുന്ന സൗണ്ട് സിസ്റ്റം എന്നിവ ഘടിപ്പിച്ച ബസ്സുകൾക്കെതിരെ 24 കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മറ്റൊരു റോഡ് ഉപയോക്താക്കളുടെ അറ്റൻഷൻ ഡിസ്ട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള ഫിഗറോ റൈറ്റിംഗ്സോ ഒന്നും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെയാണ് അൺഓതറൈസ്ഡ് ആയിട്ടുള്ള ലൈറ്റ്സ്, ഹെവി സൗണ്ട് വരുന്ന മ്യൂസിക് സിസ്റ്റം, അതുപോലെ തന്നെ എയർ ഹോൺ എന്നിവയെല്ലാം മാറ്റണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വാഹനത്തിന് രൂപമാറ്റം വരുത്തി, നിറം മാറ്റി, സ്റ്റിക്കറുകൾ പതിച്ച ബസ്സുകൾക്കെതിരെയും കേസെടുത്തു. സേഫ് കേരള പദ്ധതിയുടെ ഭാഗമായാണ് പരിശോധന കർശനമാക്കിയത്. കേരളത്തിലുടനീളം അടുത്ത ദിവസങ്ങളിലും പരിശോധന നടത്തുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. ടൂറിസ്റ്റ് ബസ്സുകളിൽ പ്രത്യേകം ഘടിപ്പിച്ചിരിക്കുന്ന ലൈറ്റുകളും പ്രകാശ സംവിധാനവും എതിർദിശയിൽ വരുന്ന വാഹനങ്ങളുടെ കാഴ്ച മറിക്കുന്നുവെന്ന പരാതിയിലാണ് മോട്ടോർ വാഹന വകുപ്പ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്ക് സമീപത്ത് നടത്തിയ പരിശോധനയിൽ മാത്രം 40 ബസ്സുകൾ നിയമം ലംഘിച്ചതായി കണ്ടെത്തി. പല ബസ്സുകളും വെളിച്ചത്തിനായി കൂടുതൽ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. യുവാക്കളെ ആകർഷിക്കാൻ DJ ശബ്ദ പ്രകാശ സംവിധാനങ്ങളും സ്ഥാപിച്ചിരിക്കുന്നു. ഇത്തരം വാഹനങ്ങൾക്കും മോട്ടോർ വാഹന വകുപ്പ് പിഴ ചുമത്തി തുടങ്ങി. അന്തർ സംസ്ഥാന ബസ്സുകൾക്ക് 25,000 രൂപയാണ് പിഴ. കേരള രജിസ്ട്രേഷനുള്ള വാഹനങ്ങളോട് എക്സ്ട്രാ ഫിറ്റിംഗ്സുകൾ അഴിച്ചുമാറ്റി മോട്ടോർ വാഹന വകുപ്പിന് മുന്നിൽ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നോട്ടീസ് കൊടുക്കുന്നു, അതിനുശേഷം അവർ വാഹനം പൂർണ്ണമായിട്ട് മോട്ടോർ വാഹന നിയമത്തിനകത്ത് വരുന്ന രീതിയിൽ അത് കൊണ്ടുവന്ന് കാണിക്കാനായിട്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. അങ്ങനെ കൊണ്ടുവന്ന് കാണിക്കാത്ത വാഹനങ്ങൾക്കെതിരെ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്യുന്ന നടപടികളിലേക്ക് പോകും. എയർഹോൺ സ്ഥാപിച്ച വാഹനങ്ങൾക്കും പിഴ ചുമത്തും. പ്രത്യേക സ്ക്വാഡുകളായി തിരിഞ്ഞാണ് മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തുന്നത്. വരും ദിവസങ്ങളിലും പരിശോധന തുടരും.